ഗ്യാസോ ലോഡ് ഷെഡിങ്ങോ ഇല്ല. ഇരുളി കണ്ടുപോയ കേരളത്തെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ചതായിരുന്നു നമ്മുടെ സർക്കാർ. കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങൾ, സർക്കാർ ആശുപത്രികൾ, ആശുപത്രികളിലും സ്കൂളുകളിലും ഉണ്ടായ മാറ്റം, വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോയ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് കരുതിയ ക്ഷേമ പെൻഷൻ, ആ ക്ഷേമ പെൻഷൻ പുനഃസ്ഥാപിച്ച, കടലാസിൽ മാത്രം 600 രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്, കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം, റോഡുകൾ, പാലങ്ങൾ, അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തെ എങ്ങനെയെല്ലാം വികസനത്തിന്റെ വ്യോമപഥങ്ങളിലേക്ക് നയിച്ചു എന്നാണ് ജനങ്ങളോട് നാം വിശദീകരിച്ചത്. ഒപ്പം നൂറ്റാണ്ടിലെ മഹാപ്രളയത്തെയും മഹാവ്യാധിയെയും ആർജവത്തോടെ പൊരുതി തോൽപ്പിച്ച കരുത്തിന്റെ കൂടി പേരിലാണ് നാം വോട്ടഭ്യർത്ഥിച്ചത്. ജനങ്ങൾക്കത് ബോധ്യമായതുകൊണ്ടാണ് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് 99 സീറ്റുകൾ നൽകി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലേറ്റിയത്. ഞാൻ ഇക്കാര്യം ആമുഖമായി സൂചിപ്പിച്ചത് ഏതൊരു തിരഞ്ഞെടുപ്പിലും ഭരണകക്ഷി തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കുക ഭരണ നേട്ടമാണ്, നേട്ടങ്ങൾ നിരത്തിക്കൊണ്ടാണ് വോട്ടഭ്യർത്ഥിക്കുക. എന്നാൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെയെങ്കിലും ഒരു ദശാബ്ദം നീണ്ട തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ ജനങ്ങളുടെ മുൻപാകെ നിരത്തുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്? എവിടെയും കേൾക്കാനില്ല. 10 കൊല്ലം ഇന്ത്യ ഭരിച്ചതിന്റെ ഭാഗമായി ഇന്ത്യയിലെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്തു മാറ്റമുണ്ടായി, നമ്മുടെ നാടിന് എന്ത് അഭിവൃദ്ധി ഉണ്ടായി, ഏതേത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു, അത് ഇന്ത്യയിലെ സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റി, അതല്ലേ പറയേണ്ടത്? അദ്ദേഹത്തിന് പറയാൻ സാധിക്കുമോ ഞാൻ പ്രധാനമന്ത്രിയായിരുന്ന 10 കൊല്ലത്തെ ഭരണം കൊണ്ട് പാചകവാതകത്തിന്റെ വില പകുതിയായി കുറച്ചു, അതുകൊണ്ട് താമരയ്ക്ക് വോട്ട് ചെയ്യുവിൻ, പറയാൻ പറ്റൂ? ഇപ്പൊ എത്രയാണ് ഒരു പാചകവാതക സിലിണ്ടറിന്റെ വില? എന്റെ മുന്നിലെല്ലാം സഹോദരിമാരും വീട്ടമ്മമാരുമാണ്, അവർക്കാണ് അത് കൂടുതലായിട്ട് അറിയുക. ഒരു പാചകവാതക സിലിണ്ടറിന് ഇപ്പൊ എത്രയാ വില? കഴിഞ്ഞ പ്രാവശ്യം എത്രയാ കൊടുത്ത്? എത്ര പറയുന്നുണ്ട്? എനിക്ക് ശക്തമായിട്ട് ശരിയായിട്ട് കേൾക്കുന്നില്ലാന്നേ ഉള്ളൂ. ഏകദേശം 1000, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. 1000 ഐറ്റം റൗണ്ട് 1000 ആണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ കസേരയിൽ ആദ്യമായി ഇരുന്നപ്പോഴോ 2014 ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? മറവി മനുഷ്യരെ കീഴ്പ്പെടുത്തിയ ഒരു കാലമാണ്, അതാണ് BJP യുടെ അനുഗ്രഹം. ഏകദേശം 400 രൂപയാണ്, 400 രൂപയിൽ താഴെയാണ് അന്ന് വില. പാചകവാതകം കണ്ടുപിടിച്ച കാലം മുതൽ 2014 വരെയുള്ള വിലവർദ്ധനവാണ് 400 രൂപ. 10 കൊല്ലം കൊണ്ടത് 1.5 മടങ്ങായി വർദ്ധിപ്പിച്ചു, 1.5 മടങ്ങ് കൂടി വർദ്ധിപ്പിച്ചു. അപ്പൊ പാചകവാതകത്തിന്റെ വില കുറച്ചു എന്ന് പറയാൻ പറ്റില്ല, പാ എന്ന് മിണ്ടാൻ പറ്റില്ല, ജനങ്ങൾ കൈകാര്യം ചെയ്ത് കളയും. അപ്പൊ അതില്ല. പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഞാൻ പകുതിയാക്കി എന്ന് പറയാൻ പറ്റൂ? ഇന്ന് എത്രയാ പെട്രോളിന് വില? അത് പുറകിലുള്ളവർക്കാണ് അറിയാം. ഇന്ന് ബൈക്കിന് എത്രയാ അടിച്ചത് പെട്രോൾ? 1 ലിറ്റർ പെട്രോളിന്റെ വില എത്രയാ? ചെറുപ്പക്കാർക്ക് അറിയാം, ചെറുപ്പക്കാർ പുറകിലാണ്. എത്രയാ ഇന്ന്? 106 എന്നാ പറഞ്ഞത്. ശരി, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുമ്പോ എത്രയായിരുന്നു? 10-55 രൂപയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ലോകത്തിൽ പെട്രോളിനും ഡീസലിനും ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്ന രാജ്യങ്ങളിൽ ഒന്നായി നമ്മുടെ രാജ്യം മാറി, അതാണ് പ്രത്യേകത. പക്ഷെ RSS കാർ സമ്മതിക്കില്ല, അവര് പറയുക ഒരു വില കയറ്റില്ല. പണ്ട് ഞങ്ങൾ 100 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കാറ്, ഇപ്പോഴും 100 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കാറ്, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് പറയും. അവരോട് നമ്മൾ തർക്കിക്കാൻ പോകരുത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത രാഷ്ട്രീയ അടിമത്തത്തിന്റെ ആൾരൂപങ്ങളായി നിൽക്കുന്നവർ മാത്രമേ ഇന്ന് സംഘപരിവാരത്തെ പിന്തുണയ്ക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ വിലക്കയറ്റത്തിലേക്കാണ് ഇന്ധനം ഇന്ത്യയിലെത്തിയത്. വീടില്ലാത്ത ഇന്ത്യയിലെ ജനങ്ങൾക്ക് വീട് വെച്ച് നൽകി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭവനരഹിതർ, വീടില്ലാത്തവർ ദേശീയപാതയോരങ്ങളിൽ, റെയിൽവേ പുറംപോക്കുകളിൽ, ഒരു ടാർപോൾ ഷീറ്റിന്റെ കീഴിൽ ഒരു കുടുംബം പുലരേണ്ട ഗതികേട് ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യർക്കുള്ളതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീടില്ലാത്ത മനുഷ്യരുടെ രാജ്യമാണ് ഇന്ത്യ. തൊഴിൽ
ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ഇന്ത്യയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ചു വീഴുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മുടെ രാജ്യമാണ്. പട്ടിണി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു മാറ്റവുമില്ല. കാരണം എന്താണ്? പട്ടിണി മലയാളിക്കൊരു വാക്കു മാത്രമാണ്, അനുഭവമല്ല. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളിൽ ആരും സമീപകാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടാവില്ല. കേരളത്തിൽ പട്ടിണിയില്ല, എന്നാൽ കേരളമല്ല ഇന്ത്യ. പട്ടിണിയുടെ കാര്യത്തിൽ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് കഴിഞ്ഞ മാസം പുതുക്കി. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ പച്ചമലയാളം ആഗോള പട്ടിണി പട്ടിക എന്നാണ്. ആഗോള പട്ടിണി പട്ടിക എന്നാൽ ലോകത്തിൽ ഇപ്പോഴും പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടിക. ആ പട്ടികയിൽ നമ്മുടെ സ്ഥാനം എത്രയാണ്? 111. കഴിഞ്ഞ വർഷം 107. ഈ കൊല്ലം 4 രാജ്യങ്ങളുടെ കൂടി പുറകിലായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയ ഘട്ടത്തിൽ അത് 55. 10 കൊല്ലത്തെ ഭരണം കഴിഞ്ഞപ്പോൾ 111 രാജ്യങ്ങളുടെ പുറകിലായി. നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങൾ, ദുർബലമായ സമ്പദ്ഘടനയുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും മ്യാൻമറും ബംഗ്ലാദേശും ശ്രീലങ്കയും ഉൾപ്പെടെ ആ രാജ്യങ്ങളെല്ലാം നമ്മുടെ മുകളിലായി. നമ്മൾ ആ രാജ്യങ്ങളുടെയും പുറകിലായി. ലോകത്തിലെ ദാരിദ്ര്യത്തിന്റെ തലസ്ഥാനമായി ഇന്ത്യ മാറി. ഞാൻ ഇതിന്റെ സ്ഥിതിവിവര കണക്കുകൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ദാരിദ്ര്യം, പട്ടിണി, വിലക്കയറ്റം, എല്ലാ വറുതിയുടെയും തകർച്ചയുടെയും നാടായി ഇന്ത്യയെ മാറ്റി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ധനത്തിന് വില നൽകേണ്ടി വരുന്ന നാടായി മാറി. കർഷക ആത്മഹത്യയുടെ റിപ്പബ്ലിക്കായി മാറി. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മുടെ പ്രധാനമന്ത്രിക്ക് മിണ്ടാൻ പറ്റില്ല. ഭരണ നേട്ടങ്ങളെ കുറിച്ച് ഒരക്ഷരം പറയാനാവാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പാർട്ടി, ആ പാർട്ടിയെ നിയന്ത്രിക്കുന്ന RSS, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ, വർഗീയമായി ഇന്ത്യയെ ധ്രുവീകരിക്കാൻ, മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ, അങ്ങനെ വർഗീയാടിസ്ഥാനത്തിൽ വോട്ട് ബാങ്കുകൾ സൃഷ്ടിച്ച് വർഗീയത ആളിക്കത്തിച്ച് ഒരിക്കൽ കൂടി ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന പരിശോധനയാണ്. അതാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വരുമ്പോ നിതിൻ അതിനെ കുറിച്ചാണ് വിശദീകരിച്ചു കൊണ്ടിരുന്നത്. പൗരത്വ ഭേദഗതി നിയമം അതിനെ കുറിച്ച് ഭംഗിയായി അദ്ദേഹം പറഞ്ഞു. പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറും. അത് ഇന്ത്യ ചരിത്രത്തിലെ ഒരു മാറ്റമാണ്. ലോകത്തിന്റെ മുന്നിൽ നാം നാണം കൂട്ടു നിൽക്കുകയാണ്. ആധുനിക ലോകത്ത് ഒരു രാജ്യവും പൗരത്വ നിർണയത്തിന് മതം മാനദണ്ഡമായി സ്വീകരിക്കുന്നില്ല. അതാണ് ഇന്നത്തെ ലോകം. ഇതെന്തിനു വേണ്ടിയാണ്? തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെയെല്ലാം ഇന്ത്യയിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ. 2025 RSS നൂറാം വയസ്സിൽ ഇന്ത്യയെ മത റിപ്പബ്ലിക് ആക്കി മാറ്റണം എന്നാണ് RSS കണക്കാക്കുന്നത്. ഒരു പക്ഷേ അതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവാം. ആ മത റിപ്പബ്ലിക്കിന്റെ പ്രത്യേകത RSS വിശദീകരിച്ചിട്ടുണ്ട്. RSS രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന മാധവ സദാശിവ ഗോൾവൽക്കറാണ് വിചാരധാര എന്ന RSS അടിസ്ഥാന ഗ്രന്ഥം എഴുതിയത്. അതിൽ RSS സ്വപ്നത്തിലെ ഇന്ത്യയെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നത് ഇന്ത്യയുടെ ഭീഷണിയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും എന്നാണ്. RSS ഇന്ത്യയിൽ, RSS സ്വപ്നത്തിലെ ഇന്ത്യയിൽ അവർ കാണുന്നത് മുസ്ലിങ്ങളില്ലാത്ത, ക്രിസ്ത്യാനികളില്ലാത്ത, കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത ഒരു രാഷ്ട്രം എന്ന നിലയിലാണ്. ആ രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമത്തിന്റെ ആദ്യ ഘട്ടമാണ് പൗരത്വ ഭേദഗതി നിയമം. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജനവിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാനാണ് നീക്കം. ആ ആശങ്കയുടെ നിഴലിലായി നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം ജന്മദേശം വിട്ടോടി പോകേണ്ടി വരുമോ? ജനിച്ച മതത്തിന്റെ പേരിൽ തങ്ങൾ ബഹിഷ്കൃതരായി മാറുമോ? ആ ആശങ്കയിൽ അരക്ഷിതാവസ്ഥയും ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യർ കഴിയുമ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആശാവഹമായ പ്രഖ്യാപനം വന്നത്. അദ്ദേഹം പറഞ്ഞു, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാവില്ല. എന്തൊരാശ്വാസമാണത്! ആശങ്കയിലാണ്ട ഒരു സമൂഹം ആ വാക്കുകളെ പ്രതീക്ഷയോടെ നോക്കി. ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്നു. ഒരു സർക്കാർ ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ട് എന്ന ആശ്വാസം. അപ്പോഴാണ് BJP സംസ്ഥാന പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം. അദ്ദേഹം ചോദിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം എങ്ങനെ കേരളത്തിൽ മാത്രം നടപ്പാക്കാതിരിക്കും? അതാണ് ചോദ്യം.
ആ ചോദ്യം നമ്മളെ ഭയപ്പെടുത്തില്ല, അത് പ്രതീക്ഷിതമാണ്. പാർട്ടി ബി ജെ പി ആണ്. പക്ഷെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബി ജെ പി പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് മിനിറ്റുകൾ പിന്നിട വി ഡി സതീശന്റെ ചോദ്യം ബി ജെ പി പ്രസിഡന്റ് ചോദിച്ച അതേ ചോദ്യം, ഒരേ വാചകം, ഒരേ വാക്കുകൾ, അതേ സ്വരം. അത് കഴിഞ്ഞപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് അതേ ചോദ്യം ചോദിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒരേ ചോദ്യം ചോദിക്കും. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കിയേ തീരൂ എന്ന വാദം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത്? പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. പക്ഷേ പാർലമെന്റിന് നിയമം പാസാക്കാൻ അധികാരമുണ്ട്, സംസ്ഥാന നിയമസഭകൾക്കുണ്ട്, ഒട്ടേറെ വേദികൾക്കുണ്ട്. ഇവിടെ ഒരു വായനശാല ഉണ്ടെങ്കിൽ ആ വായനശാലയ്ക്കും നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്, വായനശാലയെ കുറിച്ചുള്ള നിയമം. പക്ഷേ ഒന്നുണ്ട്, വായനശാലയായാലും പാർലമെന്റ് ആയാലും നിയമം നിലനിൽക്കണമെങ്കിൽ അത് ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു നിയമവും ഇന്ത്യയിൽ നിലനിൽക്കില്ല. ഭരണഘടന എന്താണ് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആർട്ടിക്കിൾ 14 തുല്യതയാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാരും തുല്യരാണ്, സമന്മാരാണ്. പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നു, പൗരത്വ ഭേദഗതി നിയമം പറയുന്നു ഇന്ത്യൻ പൗരന്മാർ തുല്യരല്ല, സമന്മാരല്ല, മതാടിസ്ഥാനത്തിൽ ഭേദപ്പെട്ടിരിക്കുന്നു. അതാണ് പ്രശ്നം. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ, അതുകൊണ്ട് ആ നിയമം ഇവിടെ നടപ്പാക്കില്ല. അതാണ് മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാട്. കേരളത്തിന്റെ ഗവൺമെന്റ് തന്നെ ആ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഇപ്പൊ നിയമയുദ്ധം നടത്തുന്നു. പക്ഷെ കോൺഗ്രസോ? കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? മല്ലികാർജ്ജുന ഖാർഗെയോട് വാർത്താലേഖകർ ചോദിച്ചു, പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ അധികാരത്തിൽ വന്നാൽ പിൻവലിക്കുമോ? എന്തായിരുന്നു മറുപടി? ആ ചോദ്യത്തെ അദ്ദേഹം പരിഹസിച്ചു, എന്നിട്ട് പറഞ്ഞു, രാത്രി ഒന്ന് ആലോചിക്കട്ടെ എന്നിട്ട് ഞാൻ പറയാം എന്നാണ് പറഞ്ഞത്. രാത്രി ആലോചിക്കണം പോലും. അങ്ങയുടെ സ്വത്തിന്റെ പകുതി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുമോ എന്നല്ല മല്ലികാർജ്ജുന ഖാർഗെയോട് ചോദിച്ചത്. പിന്നെയോ, ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരെ അരക്ഷിതാവസ്ഥയിലേക്ക് വലിച്ചെറിഞ്ഞ ഭയാശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ അധികാരത്തിൽ വന്നാൽ പിൻവലിക്കുമോ എന്നാണ്. രാത്രി ആലോചിക്കണം പോലും. 26 രാത്രികൾ പിന്നിട്ടു. ഇതുവരെ ആലോചന കഴിഞ്ഞില്ല, ഒരക്ഷരം ഉരിയാടിയില്ല. ഇതിനിടെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തു വന്നു, പൗരത്വ ഭേദഗതി നിയമം എന്നൊരു വാക്കേ ഇല്ല. ഏത് പ്രതിസന്ധിയിലും കോൺഗ്രസിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന മലയാള മനോരമ ദിനപത്രം പോലും മനസ്സില്ല മനസ്സോടെ എഴുതി, കശ്മീരിന്റെ പ്രത്യേക അധികാരത്തെ കുറിച്ചോ പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ചോ പ്രകടന പത്രികയിൽ പരാമർശമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശക്തമായ വിമർശനം ഉന്നയിച്ചു. അടുത്ത ദിവസം വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ഇപ്പൊ എല്ലാ ദിവസവും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തരമില്ലാത്ത എല്ലാ ചോദ്യത്തിന്റെയും മുന്നിൽ പൊട്ടിത്തെറിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു ക്ഷോഭത്തോടെ, 8-ാം പേജ് വായിക്കൂ മുഖ്യമന്ത്രി. അതാണ് സതീശന്റെ വാക്ക്. കേട്ട മാതി കേൾക്കാത്ത മാതി മനോരമ വലിയ പ്രാധാന്യത്തോടെ വെണ്ടയ്ക്ക തലക്കെട്ടിൽ നിരത്തി. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് 8-ാം പേജ് വായിക്കൂ. ഇത് കേൾക്കുമ്പോ നമുക്ക് എന്താണ് തോന്നുക? 8-ാം പേജിൽ പൗരത്വ ഭേദഗതിയെ കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. നമ്മുടെ പാവം മുഖ്യമന്ത്രി തിരക്കിനിടയിൽ അത് വായിക്കാൻ വിട്ടുപോയതായിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പൊ ചിലർ ഇതൊന്ന് വായിച്ചു കളയാം എന്ന് കരുതി ഈ പ്രകടന പത്രിക വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് 8-ാം പേജ് നോക്കി. നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. എന്താണ്? കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ 8-ാം പേജിൽ പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് ഒരു പുല്ലും പറയുന്നില്ല. അതാണ് വസ്തുത. പിന്നെന്തേ സതീശൻ ക്ഷോഭത്തോടെ വെല്ലുവിളിച്ചു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതാണ് വി ഡി സതീശൻ. അത്ര മനസ്സിലാക്കിയാൽ മതി.
പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത നമ്മുടെ കാലത്തെ ഒരു രാഷ്ട്രീയ നേതാവാണ് വി ഡി സതീശൻ. ഇങ്ങനെ കള്ളം പറയാൻ അദ്ദേഹത്തിന് ധൈര്യം കിട്ടുന്ന ഇടമാണ്. അദ്ദേഹത്തിന് അറിയാം വലതുപക്ഷത്തിന്റെ പതാക വാഹകരായി മാറിക്കഴിഞ്ഞ കേരളത്തിലെ മാധ്യമങ്ങൾ താൻ എന്ത് പച്ചക്കള്ളം പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങുകയും കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ആ കള്ളം പ്രചരിപ്പിക്കുകയും ചെയ്യും എന്ന ആത്മവിശ്വാസമാണ് ഇങ്ങനെ കള്ളം പറയാൻ അദ്ദേഹത്തെ ധൈര്യമാനാക്കി മാറ്റുന്നത്. പക്ഷെ ചില ആളുകൾ ഇത് തെരഞ്ഞു പിടിച്ചു പോയി വായിച്ചത് കള്ളമാണെന്ന് കണ്ടുപിടിച്ചു പിറ്റേ ദിവസം എം എം ഹസനോട് ചോദിച്ചു, എട്ടാം പേജ് എന്ന് പറഞ്ഞിട്ട് എട്ടാം പേജിൽ ഒന്നുമില്ലല്ലോ, എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് കോൺഗ്രസ് ഒന്നും പറയാത്ത? എം എം ഹസൻ കണക്ക് തീർത്ത് മറുപടി പറഞ്ഞു. പറഞ്ഞു എം എം ഹസൻ പറഞ്ഞത് വി ഡി സതീശൻ പറഞ്ഞതുപോലെയല്ല. പിന്നെയോ എം എം ഹസന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു, ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ ഉണ്ടെങ്കിൽ ചെവി തുറന്നു കേട്ടുകൊള്ളുക, പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന എം എം ഹസൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് മറുപടി. നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർ ഭയാശങ്കയിൽ കഴിയുന്ന സമയത്ത് ഇന്ത്യയെ തകർക്കുന്ന കരി നിയമത്തിനെതിരെ ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ പാർട്ടികളും ശബ്ദമുയർത്തിയ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് നിലപാട്. ആ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് മതനിരപേക്ഷവാദികൾക്ക് ഇനി തുടരാനാവുമോ? എല്ലാ കോൺഗ്രസ്സുകാരും ഈ നിലപാടുള്ളവരാണ് എന്ന അഭിപ്രായം നമുക്കില്ല. ഗാന്ധിയൻ മൂല്യങ്ങളിൽ ഇപ്പോഴും വിശ്വാസം നഷ്ടപ്പെടാത്ത നല്ല കോൺഗ്രസ്സുകാർ നാട്ടിലുണ്ടാവാം. അവർ ചിന്തിക്കണം, ഈ കോൺഗ്രസ്സിൽ നിങ്ങൾക്ക് തുടരാൻ കഴിയുമോ? ഈ കോൺഗ്രസിനെ ചാരി മുസ്ലിം ലീഗിൽ നിൽക്കാൻ പറ്റുമോ? മാനാഭിമാനത്തിന്റെ കണികയുണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെ ചാരി മുസ്ലിം ലീഗിൽ നിൽക്കാൻ സാധിക്കും? ആ കണിക ഞങ്ങൾക്ക് ഇല്ലെങ്കിലോ എന്നാണ് ചോദ്യമെങ്കിൽ എനിക്കൊരു മറുപടിയും നിങ്ങളോട് പറയാനില്ല. അല്ലെങ്കിൽ തന്നെ മുസ്ലിം ലീഗ് അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്ര വലുതാണ്! മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം നാം കണ്ടില്ലേ, രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയപ്പോ സ്വീകരിക്കാൻ വേണ്ടി ചെന്നതാണ് കൊടിയുമായി. അപ്പൊ കോൺഗ്രസിന്റെ ഡി സി സി സെക്രട്ടറി പി എം സുധാകരൻ ശക്തമായ നിർദ്ദേശം കൊടുക്കുന്നു, ആരും കൊടി പിടിക്കാൻ പാടില്ല. കൊടി മടക്കി ഏഴായി മടക്കി അരയിൽ തിരികെയിരിക്കുകയാണ്. എന്താ കൊടി കൊടി ഉയർത്തിയാലുള്ള പ്രശ്നം? കൊടി ഉയർത്തിയാൽ ആർ എസ് എസ് പറയുമ്പോഴും ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്. അങ്ങനെ പറഞ്ഞാലോ ആർ എസ് എസ് ചിലപ്പോ പറയും എന്ത് ഹീനമായ പ്രചരണം നടത്താനും മടിയില്ലാത്തവരാണ് ആർ എസ് എസ്. എന്നാൽ ആർ എസ് എസിന്റെ ആ ഭീഷണിയുടെ മുന്നിൽ കൊടി ഏഴായി മടക്കി അരയിൽ തിരുകുകയാണോ വേണ്ടത്? കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നാവില്ലേ? രാഹുൽ ഗാന്ധിക്ക് നാവില്ലേ? ആർ എസ് എസിന്റെ തുടപ്രചരണത്തിന്റെ മുന്നിൽ ചങ്കൂറ്റത്തോടെ നിന്ന് പറയണ്ടേ ഇത് പാകിസ്ഥാന്റെ പതാകയല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്, കേരളത്തിലെ ഞങ്ങളുടെ സഖ്യകക്ഷിയാണ്? പറയണ്ടേ? എന്താ പറഞ്ഞാൽ അതിന് പകരം കൊടി മടക്കാൻ ഡി സി സി സെക്രട്ടറിയുടെ കൽപ്പന. അപ്പൊ കൊടി മടക്കി നിൽക്കുന്ന വന്തി വയോധികർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും കയ്യിലേക്ക് ഒരു പച്ച ബലൂൺ വെച്ചു. കൊച്ചുകുട്ടികളൊക്കെ ഇവിടെ ബലൂൺ പിടിച്ചു നിൽക്കുന്നുണ്ട്, അതുപോലെ ഒരു പച്ച ബലൂൺ വെച്ചു. ഊതടാ ഊത്, എന്നിട്ട് ആ ബലൂൺ എടുത്ത് ഇങ്ങനെ ഊതി വീർപ്പിക്കുകയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു പി പി കൂടി കൊടുക്കും ബലൂണിന്റെ ഒപ്പം. മുസ്ലിം ലീഗ് പി പി വിളിച്ച് ബലൂൺ വീർപ്പിച്ച് നടക്കും. ഇങ്ങനെ ഒരു പാർട്ടി ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട്? കൊടി താഴ്ത്തുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗമാണ്, തോൽക്കുക എന്നാണ് അർത്ഥം. ആയുധം വെച്ചു, കൊടി താഴെ വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ പരാജയം സമ്മതിച്ചു എന്നാണ് അർത്ഥം. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പതാക ഒരു പീറ തുണിയാണോ? അബ്ദുറഹ്മാൻ ബാബുജി തങ്ങളും അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളങ്ങൾ തീർത്ത ലീഗിന്റെ നേതാക്കന്മാർ ഉയർത്തിപ്പിടിച്ച ഒരു പതാക. ആ പതാക
ഇപ്പൊ ഡി സി സി സെക്രട്ടറി ആർ എസ് എസിന്റെ ഭീഷണിയുടെ മുന്നിൽ ആജ്ഞാപിക്കുമ്പോൾ നിങ്ങൾ മടക്കി വെക്കുന്നു. എന്തൊരു ലജ്ജാകരമായ സ്ഥിതിയാണ്. ലോകത്തിലേതെങ്കിലും ഒരു പാർട്ടിക്ക് ഇങ്ങനെ നാണം കെട്ട ഒരു അനുഭവത്തെ നേരിടേണ്ടതായി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോ വേറൊന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഈ ഡി സി സി സെക്രട്ടറി ഉണ്ടല്ലോ, കൊടി പുറത്തെടുക്കാൻ പാടില്ല എന്ന് ആർ എസ് എസ് പറഞ്ഞു എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ കൊണ്ട് കൊടി താഴെ വെപ്പിച്ച കോൺഗ്രസിന്റെ വയനാട് ജില്ലാ സെക്രട്ടറി പി എം സുധാകരൻ ഈ യോഗം തുടങ്ങുന്നതിന് അല്പം മുമ്പ് ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തു വയനാട് കൽപ്പറ്റയിൽ വെച്ച്. അതാണ് നാളത്തെ പത്രത്തിൽ വായിക്കാം, വയനാട് ഡി സി സി സെക്രട്ടറി ബി ജെ പി. അതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ വിശ്വസിച്ച് എത്ര കാലം നിങ്ങൾ നിൽക്കും എന്നാണ് ഞാൻ ചോദിച്ചത്. ഡി സി സി സെക്രട്ടറി മാത്രമല്ല, ഇന്ന് ഉച്ചയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യയാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രജീന്ദർ സിംഗ് ബിട്ടു, ഹിമാചൽ പ്രദേശിന്റെ ചുമതല വഹിക്കുന്ന അയാളും പ്രിയങ്ക ഗാന്ധിയുടെ ഉറ്റ അനുയായിയുമെന്നാണ് അദ്ദേഹത്തെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം ബി ജെ പിയിൽ കഴിഞ്ഞ ദിവസം റോഹൻ റൂപ്പ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ വക്താവ് സീറ്റ് കിട്ടാത്തത് കൊണ്ട് പാർട്ടി മാറുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല, അഖിലേന്ത്യാ വക്താവിന് സീറ്റ് കിട്ടി. അഹമ്മദാബാദ് ഈസ്റ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഈ പറയുന്ന വക്താവ് രോഹൻ ഗുപ്തയെ കോൺഗ്രസിന്റെ നേതൃത്വം തീരുമാനിച്ചു. രോഹൻ ഗുപ്ത സ്ഥാനാർത്ഥിത്വം കൊടുക്കുമെന്ന് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നേരെ ബി ജെ പിയിൽ പോയിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം കിട്ടിയിട്ടും പോയി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരൊക്കെ പോയി? എല്ലാ സംസ്ഥാനത്തെയും തലയെടുപ്പുള്ള നേതാക്കൾ, മധ്യപ്രദേശ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായിരുന്നു സുരേഷ് പച്ചൗരി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോയി. ഒഡീഷയിലെ കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിരുന്നു രജത് ചൗധരി പോയി. ഹിമാചൽ പ്രദേശിൽ ആറ് കോൺഗ്രസ് എം എൽ എ പ്രകടനമായി. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനം തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവായിരുന്നു വിജയധരണി രണ്ടാഴ്ച മുൻപ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോയി. കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ബി സി സി സെക്രട്ടറി എച്ച് എൻ രവീന്ദ്ര ഏതാണ്ട് അതേ സമയത്ത് തന്നെ കോൺഗ്രസ് വിട്ട് ബി ജെ പി. ജാർഖണ്ഡിലെ കോൺഗ്രസിന്റെ ഒരേ ഒരു എം പി, ഒറ്റ എം പി അവിടെ ഉണ്ടായിരുന്നു ഗീതാ കോട, അവർ കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്നു കഴിഞ്ഞ ദിവസം. ഇന്ത്യ മുഴുവൻ കേരളത്തിലോ അതിന്റെ അനുഗണനങ്ങൾ ഇവിടെയും ഉണ്ടായി. കരുണാകരന്റെ മകൾ പത്മജ, അതിനു മുൻപ് ആന്റണിയുടെ മകൻ, അതിനു മുൻപ് ആർ ശങ്കറിന്റെ മകൻ, 1962 കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത കോൺഗ്രസ് നേതാവിന്റെ പേരാണ് ആർ ശങ്കർ. ആദ്യം അദ്ദേഹത്തിന്റെ മകനാണ് പോയത് കുറെ മുമ്പ്. പിന്നെ ആന്റണി, പിന്നെ കരുണാകരൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരുടെ എല്ലാ മക്കൾ ബി ജെ പിയിൽ ചേരുക. ആർ ശങ്കറിന്റെ മകൻ, മകൻ ആന്റണിയുടെ മകൻ, മകൻ കരുണാകരന്റെ മകൾ, മകൾ അടുത്താരായിരിക്കും? നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ അടുത്താരായിരിക്കും? ഊഹിച്ചോക്കും അടുത്താരായിരിക്കും? ആരോ പറഞ്ഞു? അതെ അതെ, അതിന്റെ സൂചന വന്നു. എന്താണ് പ്രസ്താവന വന്നു? ബി ജെ പിയിൽ ചേർന്നതിന്റെ പേരിൽ ആരും പത്മജയെ കുറ്റപ്പെടുത്തരുത് എന്ന് ചാണ്ടി ഉമ്മൻ ഒപ്പ്. ആ പട്ടിക ഇതോടുകൂടി പൂർത്തിയാകാൻ പോവാണ്. എന്തേ ഇങ്ങനെ സംഭവിക്കുന്നു? കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക്, മതനിരപേക്ഷവാദികൾ ഈ കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ രാജ്യത്തെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഭീഷണിയായി എഴുതി വെച്ച ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി നിലവിളക്കുകുളത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ സംഘപരിവാരം ക്ഷണിച്ചത് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ വി ഡി സതീശൻ. ആ ക്ഷണം സ്വീകരിച്ച് ഗോൾവാൾക്കറിന്റെ ചില്ലിട്ട ചിത്രത്തിന്റെ താഴെ നിലവിളക്കുകുളത്തിൽ നമ്മുടെ ശിരസ്കനായി നിൽക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായി. എന്നാൽ അദ്ദേഹത്തെയും കടത്തി വെട്ടിക്കൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞത് എനിക്ക് പോകണമെന്ന് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും. കോൺഗ്രസ്കാർക്കിടയിലെ സൗഹൃദ തർക്കം ഇവരിൽ ആര് ആദ്യം പോകും എന്ന് മാത്രമാണ്. ആരാദ്യം പോകും, കെ പി സി സി പ്രസിഡന്റോ അതോ പ്രതിപക്ഷ നേതാവ്? ഇത്തരം ചില്ലറ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോ അവശേഷിക്കുന്നത്, തർക്കമായി അവശേഷിക്കുന്നത്. ഇതാണ് കോൺഗ്രസ്. മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷയർപ്പിക്കാൻ കഴിയാത്ത
വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ നേതൃത്വം കൊടുക്കാൻ കരുത്തില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. ആ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് ആരൊക്കെയോ എഴുതി കൊടുക്കുന്ന വിഡ്ഢിത്തങ്ങൾ, യാതൊരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ പുലമ്പുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് കേന്ദ്രം പിണറായി അറസ്റ്റ് ചെയ്ത് ജയിലിടാത്തത്? അതിലാണ് അദ്ദേഹത്തിന്റെ സങ്കടം. എന്തൊരു വഷളൻ ചോദ്യമാണത്! പിണറായിയുടെ ചോരയ്ക്ക് വേണ്ടി കേന്ദ്ര ഏജൻസികൾ ദാഹിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? മറ്റെല്ലാ അന്വേഷണ ഏജൻസികളും എത്ര വർഷമായി കേരളത്തിൽ വട്ടമിട്ട് പറക്കും. എന്റെ പിണറായിയുടെ ഒരു രോമത്തിൽ പോലും തൊടാനാവുന്നില്ല. എന്താ കാരണം? സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയിട്ടും പിണറായിയുടെ പേരിൽ നടപടിയെടുക്കാൻ തെളിവിന്റെ ആയിരത്തിൽ ഒരംശം, ഒരു കള്ള സാക്ഷി മൊഴി പോലും കിട്ടുന്നില്ല. അതാണ് അവർ നോക്കിക്കൊണ്ടായിരിക്കുകയാണ്. കള്ളക്കേസിൽ കുടുക്കാൻ ജയിലടക്കാൻ അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാണ് പോലും ആ രീതിയിൽ തിരിച്ചു ചോദിച്ചാലോ? ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല. നാം ചോദിക്കാത്തത് ചോദ്യമില്ലാത്തത് കൊണ്ടല്ല. വർത്തമാനകാല ഇന്ത്യയിൽ വർഗീയ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനിടയിൽ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് സമയം കളയേണ്ടതുണ്ടോ എന്ന ആശയക്കുഴപ്പം കൊണ്ടാണ്. പക്ഷെ പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇപ്പോഴും ചോദിക്കുന്നില്ല. പക്ഷേ ഒരു ചോദ്യമുണ്ട്. എന്തേ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്ത് ജയിലടച്ചില്ല? എന്തേ രാഹുൽ ഗാന്ധിയുടെ മാതാവ് കോൺഗ്രസിന്റെ നേതാവ് സോണിയാഗാന്ധിയെ കേന്ദ്രം അറസ്റ്റ് ചെയ്ത് ജയിലടച്ചില്ല? ഇതിനെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് ഞങ്ങൾക്ക് വിളിക്കാമോ? ആ ചോദ്യത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. കാരണം നാഷണൽ ഹെറാൾഡ് കേസ്, സാമ്പത്തിക തട്ടിപ്പ് കേസ്, രണ്ടുപേരും പ്രതിയായി കോടതിയിൽ നിൽക്കുകയാണ്. 750 കോടിയോളം രൂപയാണ് കണ്ടുകെട്ടിയത്. ഇതിനോടകം അനധികൃത സ്വത്തായി കോടിക്കണക്കിന് രൂപ കണ്ടുകെട്ടി കഴിഞ്ഞു. ആ അഴിമതി കേസിലെ, തട്ടിപ്പ് കേസിലെ പ്രതികളാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. എന്നിട്ടും എന്തേ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചില്ല എന്നാരെങ്കിലും ചോദിച്ചാൽ ആ ചോദ്യത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. ഒപ്പം ചിലർ കാരണവും കണ്ടെത്തിയേക്കും. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേര 170 കോടിയാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിയുടെ കാൽക്കൽ അടിയറ വെച്ചത്. അദ്ദേഹത്തിന്റെ തടി രക്ഷപ്പെടുത്തി. ഒപ്പം അളിയനെയും അമ്മായിയമ്മയെയും രക്ഷിച്ചു എന്ന് നാട്ടിൽ സംസാരമുണ്ട്. ബി ജെ പിയുടെ കാൽക്കൽ അളിയൻ വെച്ചുകൊടുത്ത 170 കോടി നോട്ട് കട്ടിന്റെ ബലത്തിൽ കേരളത്തിൽ വന്ന് എന്തും പറയാമെന്ന് രാഹുൽ ഗാന്ധി ധരിക്കരുത്. രാഹുൽ ഗാന്ധി മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോ പിണറായിക്കെതിരായാണ് ഇടതുപക്ഷത്തിനെതിരായാണ് ആക്രമണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരൊറ്റ സീറ്റിലാണ് ഇടതുപക്ഷം ജയിച്ചത്. ബാക്കിയെല്ലാം യു ഡി എഫ് കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തെ മുഖ്യകക്ഷി കോൺഗ്രസ് ആണ്. പക്ഷേ ആ കോൺഗ്രസിനെതിരെ അല്ല പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് വിമർശിക്കുന്നത്. പാർലമെന്റിലെ തന്റെ മുഖ്യ എതിരാളിയായി കണക്കാക്കപ്പെടുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിലും ജയിച്ച രാഷ്ട്രീയ കൂട്ടുകെട്ടിനെതിരല്ല പ്രധാനമന്ത്രിയുടെ പ്രസംഗം, ഇടതുപക്ഷത്തിനെതിരാണ്. എന്തുകൊണ്ട്? തനിക്കെതിരായി നിൽക്കുന്ന പ്രതിപക്ഷത്തിലെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസിന്റെ 20 പേരും ജയിച്ചാലും കുഴപ്പമില്ല, ഇടതുപക്ഷത്തെ ഒരാൾ പോലും ജയിക്കരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നു. കാരണം എന്താണ്? 20 UDF കാർ ജയിച്ചാലും പാർലമെന്റിലെത്തിയാൽ തന്റെ കസേരയുടെ കാൽച്ചുവട്ടിൽ ആജ്ഞാനുവർത്തികളായി ഭൃത്യരായി നിശബ്ദം അവർ നിൽക്കും എന്ന് നരേന്ദ്രമോദിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഇടതുപക്ഷമാണ് ജയിക്കുന്നതെങ്കിലോ? ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 20 സ്ഥാനാർത്ഥികളും ജയിച്ചു പാർലമെന്റിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അവർ ഇന്ത്യൻ പാർലമെന്റിൽ നിശബ്ദരായിരിക്കില്ല. ഇന്ത്യൻ മതനിരപേക്ഷത തകർക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ, ജനവിരുദ്ധമായ രാജ്യവിരുദ്ധമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ ജനകീയ പ്രതിരോധത്തിന്റെ ആൾരൂപങ്ങളായി സമരമുഖങ്ങളിൽ സ്വന്തമെന്ന വാക്കുമറന്ന് അവർ പൊരുതും, അവർ പോരാടും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി. ഒപ്പം കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന കേന്ദ്രം വിഹിതം വെട്ടിക്കുറച്ച്
ബജറ്റ് വിഹിതം കുത്തനെ കുറച്ച്, കേരളത്തിന്റെ കടമെടുപ്പ് അവകാശം രാഷ്ട്രീയമായ പക തീർക്കാൻ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് ഞെരിച്ചു കൊല്ലാൻ അധാർമികമായ നിലപാട് കൈക്കൊണ്ടപ്പോ ഒരക്ഷരമുറിയാടാതെ നിശബ്ദരായിരുന്നു ഈ 18 ലോകസഭാംഗങ്ങൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ. ഒരു വാക്കുരിയാടി ഈ ലോക്സഭാംഗങ്ങൾക്ക് അവിടെ പറയാമായിരുന്നില്ലേ, ഞങ്ങളുടെ നാടാണ് കേരളം, ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനതയാണ് മലയാളികൾ, ഞങ്ങളുടെ നാടിനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല, കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കാതെ മലയാളിക്കെതിരായ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ച് കേരളം എന്ന ഈ കൊച്ചുനാടിനെ തകർക്കാൻ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കേരളത്തിനു വേണ്ടി മലയാളിക്ക് വേണ്ടി ഒരു വാക്കു പറയാൻ ഇവർ തയ്യാറായി. ഇല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 18 MP മാരും കേരളത്തെ ഒറ്റിക്കൊടുക്കാൻ കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ച സംഘപരിവാരത്തോടൊപ്പം അടിയുറച്ചു നിന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 20 ഇടതുപക്ഷ പ്രതിനിധികൾ ജയിച്ചാലോ അവർ നമ്മുടെ നാടിനു വേണ്ടി ശബ്ദമുയർത്തും. നമ്മുടെ നാടൊരിക്കലും ഇന്ത്യൻ പാർലമെന്റിൽ അനാഥമാവില്ല. നമ്മുടെ നാടിനു വേണ്ടി ചോദിക്കാനും പറയാനും അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനും പാർലമെന്റിനെ സമരവേദിയാക്കി മാറ്റാനും ലോകത്തിന്റെ ആകെ ശ്രദ്ധ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കൊണ്ടുവരും വിധം സമർപ്പിത മനസ്സോടെ ജനാധിപത്യ സംരക്ഷണ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ആ ജനപ്രതിനിധികൾക്കാവും ഇടതുപക്ഷത്തിന്റെ യോദ്ധാക്കൾ എന്നതാണ് പ്രത്യേകത. ഒപ്പം മറ്റൊരു കാര്യം കൂടി, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒന്നിന് പുറകെ മറ്റൊന്നായി BJPയിലേക്ക് ചെന്ന് ചേർന്ന ഘട്ടത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ വിലാപം ഉയർന്നു. അദ്ദേഹം ചോദിക്കുന്നത് കോടികൾ കൊടുത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ BJP വിലക്കെടുക്കുകയാണ്, ഇത് ധാർമ്മികമാണോ എന്നാണ് ചോദ്യം. ആ ചോദ്യം പ്രസക്തമാണ്, ധാർമ്മികമല്ല. ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളെ വിലക്കെടുക്കുന്നത് അധാർമ്മികമാണ്, അത് ജനാധിപത്യത്തിന്റെ അന്തസ്ഥിതി. ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം തകർക്കും. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന ഹീനമായ പ്രവർത്തനമാണ് BJPയുടെ ഹീന രാഷ്ട്രീയമാണ്, അത് ശരിയാണ്. പക്ഷെ അതിന് ഒരു മറുവശം കൂടിയുണ്ട്. എന്താണ്? തങ്ങളെ വിലക്കെടുക്കാൻ നോട്ടുകെട്ടുകളുമായി BJP വരുമ്പോ കണ്ണു മഞ്ഞളിച്ച് ആ നോട്ടുകെട്ടുകളുടെ മുൻപിൽ സ്വയം വിലയിട്ട് സ്വയം വിൽപ്പന ചരക്കായി മാറാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു കൂട്ടം എരപ്പാളികളുടെ പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി എന്നതാണ് പ്രത്യേകത. അതും സത്യം. രണ്ടും വസ്തുതയാണ്. നോട്ടുകെട്ടുകളുമായി വിലയ്ക്ക് വാങ്ങാൻ വരുന്ന BJPയും ആ നോട്ടുകെട്ടുകൾ കൈനീട്ടി വാങ്ങി സ്വയം വിൽക്കാൻ തയ്യാറാകുന്ന കോൺഗ്രസും, രണ്ടും ജനാധിപത്യത്തിന് ഭാരമാണ്, നമ്മുടെ രാജ്യത്തിന്റെ അപമാനമാണ്. ഇവിടെ നിങ്ങൾ ഉറപ്പിക്കാം, കേരളത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 20 സ്ഥാനാർത്ഥികൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഡൽഹിയിലേക്ക് പോയാൽ നാളിതുവരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അച്ചടിച്ച അത്രയും നോട്ട് കെട്ടുകളാക്കി മുൻപിൽ കൊണ്ടുവന്നിട്ടാലും ഒരാളെ പോലും സംഘപരിവാരത്തിന് വിലക്കെടുക്കാനാവില്ല എന്നത് ഉറപ്പാണ്. അതാണ് നമ്മുടെ ഉറപ്പ്. അവർ നാടിനെ ഒറ്റുകൊടുക്കില്ല, കേരളത്തിന് വേണ്ടി പോരാടും, സ്വയം വിൽപ്പനയ്ക്ക് വെക്കില്ല. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ സ്വന്തമെന്ന വാക്കു മറന്ന് അവർ അണിനിരക്കും. ഈ യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാജ്യത്തിന്റെ നാളെയെ കരുതി, കേരളത്തിന്റെ ഭാവിയെ കരുതി, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ നമ്മുടെ നാട് തകർന്നു പോകാതിരിക്കാൻ നമുക്കെല്ലാം നാളെയും ഇന്ത്യയിലെ പൗരന്മാരായി ഈ രാജ്യത്തെ അഭിമാനത്തോടെ ജീവിക്കാൻ ഒക്കെ ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാം മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തുക മാത്രമല്ല, മറിച്ച് നിങ്ങൾ ഓരോരുത്തരും ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരായി കൂടി മാറണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദം.